وعلى آله وصحبه الفائزين برضا الله. أما بعد، بهمانم الله ساداتك الفندد المار مانيا سهودرا سهودري مارد إن شاء الله نمر مجلس نغتي كوندو وغان ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട് അഥവാ 10 മണിക്ക് തന്നെ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കണം എന്ന് നിയമപാലകരുടെ നിർദ്ദേശമുള്ളതുകൊണ്ട് സത്യത്തിൽ ഇന്ന് രാവിലെ സുബഹിയുടെ മുമ്പ് തന്നെ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങോട്ട് വരുന്നത് വരെ എത്രയോ ആംബുലൻസിലും അല്ലാതെയും മൂത്രത്തിനും മൂക്കിനുമൊക്കെ പൈപ്പിട്ട അവസ്ഥയിൽ രോഗികൾ വന്ന് മണിക്കൂറുകളോളം ക്യൂ നിന്ന് അവർക്കൊക്കെ ഒരു ചെറിയ നൽകി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് പറഞ്ഞൊരു ഒരു മന്ത്രിച്ചു കൊടുത്ത് അങ്ങനെ പറഞ്ഞു വിട്ട് വീട്ടിൽ കയറി വെള്ളം കുടിച്ച് കൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ തന്നെ സമയം 10 മണി ആയി. നമ്മുടെ കഴിഞ്ഞ മജ്ലിസുകൾ വർഷങ്ങളോളമായി ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പുള്ള മജ്ലിസ് അല്ലാത്ത മജ്ലിസുകൾ മുഴുവനും എല്ലാ സ്വലാത്തും ഏകദേശം തീരുമ്പോൾ 12:30 മണി വരെയൊക്കെ ഇവിടെ മജ്ലിസ് നടക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വിഷമം ഉള്ളത് കാരണം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് 10 മണിൻ്റെ മുമ്പ് മജ്ലിസ് തീർക്കാനും ഇങ്ങോട്ട് എത്തിപ്പെടാനും വിഷമമാണ്. ഏതായിരുന്നാലും നിയമം പാലിച്ചുകൊണ്ട് ഇൻഷാഅല്ലാ നമ്മുടെ മജ്ലിസ് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കുന്നു, സ്വലാത്ത് മജ്ലിസിലേക്ക് പ്രവേശിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. جدد إيمانكم ونبر قلوبكم بقول لا إله إلا الله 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 إلا الله لا إله إلا الله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم يا حي يا حي يا قيوم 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 برحمتك نستعيذ يا الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله. وعلى آلك وأصحابك يا حبيب الله. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل يا ربي صل. اللهم صل على محمد. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിലെത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം റബ്ബേ. ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാനെ. എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണമല്ലോ. മരണപ്പെട്ടവരുടെ കബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. പതിനായിരങ്ങൾ സംഭവിക്കുന്ന ബായാറ് സൊലാത്ത് മജ്ലിസ് ഒക്ടോബർ 20-ാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രിയാണ്. വെട്ടിച്ചിറയിൽ ഞങ്ങൾ നടത്തി വരുന്ന ബദർ മജ്ലിസ് ഈ വരുന്ന വ്യാഴാഴ്ച രാത്രിയാണ്. Alhamdulillah Rabbil Alameen Alladhi an'ama alayna wa hadana ila deenil Islam Hamdan yuwafi ni'amahu wa yukafi'u mazidah Ya Rabbana lakal hamdu kama yanba'i li jalali wajhika wa 'azimi sultanik Subhanaka la nuhsi thana'an 'alayka anta kama athnayta 'ala nafsika falakal hamdu hatta tardah. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. يا سيدنا يا حبيب الله صلى الله عليه وسلم. يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا أعطنا يا رسول الله صلى الله عليه وسلم. انظرنا يا رسول الله صلى الله عليه وسلم. ادركنا يا رسول الله صلى الله عليه وسلم. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا تواب يا الله يا منتقم يا الله
يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوصلين بجميع من علمت إليك يا ربنا പരിശുദ്ധ മജ്‌ലിസിൽ പവിത്ര മാസത്തിൽ അഫ്ളലു സിയാമി ബഅദ റമദാന ഷഹറുല്ലാഹിൽ മുഹറം എന്ന ഹബീബായ തങ്ങൾ അല്ലാഹുവിന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ പവിത്ര മുഹറത്തിലെ മഹനീയ രാത്രിയിൽ നിന്റെ മഹാന്മാരെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബാക്കാതെ കബൂലാക്കണം റഹ്മാനേ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹുകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണം. അല്ലാ, അവിടത്തോടുള്ള ഹബ്ബിനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റബ്ബെ. അവിടത്തോടുള്ള അഷ്ത ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം. അല്ലാ, അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ. സാധുക്കളായ ഞങ്ങൾ മഅസൂമീങ്ങളായ അമ്പിയാക്കളല്ല, മഹ്ഫൂളീങ്ങളായ ഔലിയാക്കളല്ല. ജീവിതത്തിന്റെ പല രംഗത്തും അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായി രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവരാണ്. റബ്ബാകുന്ന നീ പരിശുദ്ധ മുഹറത്തിന്റെ ഷറഫ് കൊണ്ട് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട് സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാനെ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലാ, ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല റബ്ബേ. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ദോഷങ്ങൾ കാരണം ബലാകൾ നൽകല്ല അല്ലാഹ്, ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാനേ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ്. കിബ്ര ഹസദ് റിയാ ഉജ്ബ് നിഫാഖ് ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും ഞങ്ങളെ കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കിത്തരണം റഹ്മാനെ. യാ ഹയ്യു യാ ഖയ്യൂം അഹീ ഖുലൂബനാ ബിനൂരി മഅരിഫതിക യാ റബ്ബൽ ആലമീൻ. യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്. ليس لدينا عمل يقربنا اليك بعد الايمان الا محبه انبيائك واوليائك وعلماء دينك والصالحين. نسالك بحقهم نور قلوبنا بنور معرفتك وهدايتك واملا قلوبنا بمحبتك ومحبه حبيبك سيدنا محمد സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്റു കൊണ്ട് ഖൽബ് ഹയാത്താക്കണം അല്ലാ, ഈമാൻ ഏറ്റിത്തരണം അല്ലാ, തഖ്വ ഏറ്റിത്തരണം അല്ലാ, നാഫിയ ഇൽമിനെ വർദ്ധിപ്പിക്കണം അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾക്കും സകല സ്നേഹികൾക്കും സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാനെ. കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാ, വിഷമങ്ങൾ തീർക്കണം അല്ലാ, ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാ, മാരകമായ ക്യാൻസർ ഉൾപ്പെടെ സകല രോഗങ്ങളും സുഖപ്പെടുത്തണം റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ വഴി എളുപ്പമാക്കണം റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകള നൽകണം റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറച്ചിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ, ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഒരുപാട് കാലം പരിശുദ്ധ ദീനിന്റെ ഹിദുമത്തിൽ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ തൗഫീഖും ഞങ്ങൾക്ക് ഏറ്റി നിലനിർത്തിയിട്ട് അയിമ്മത്ത് കണ്ടതുപോലെ യഖ്ലത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജും ഉംറയും മഖ്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാനെ.
ഒരുപാട് കാലം നിന്റെ ദീനിന്റെ ഖിദ്മത്തിൽ എല്ലാ തൗഫീഖോടെയും നീ ആഫിയത്ത് ഇസ്സത്ത് നിലനിർത്തിയിട്ട് മൗത്തിന്റെ സമയം എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് ഞങ്ങൾ ഉദോലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറഞ്ഞ് ഈമാനോടെ തപസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പരിശുദ്ധ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം. റഹ്മാനെ ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം. അല്ലാ ഈമാൻ സലാമത്തിലാക്കണം. അല്ലാ ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അല്ലാ ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം. അല്ലാ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة.